ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ ആണ്. ഇന്നത്തേത് ഒരു ഓഫർ സെയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ചെടികളും 10 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഈ ചെടിയുടെ കട്ടിംഗ് ആണ്. ബാക്കി എല്ലാ ചെടികളും റൂട്ടഡ് ആണ്. റൂട്ടഡായ ഒരു പ്ലാന്റിന് നിങ്ങൾ നൽകേണ്ടത് വെറും 10 രൂപ മാത്രമാണ്. ഇതൊരു പെപ്പറോമിയ പ്ലാന്റ് ആണ്. ഇത്രയും വലിപ്പമുണ്ട്. കലാത്തിയ ഒരു റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും കിട്ടുന്നത്. അക്കിമെൻസ് പ്ലാന്റിൻ്റെ ഒരു റൂട്ടോട് കൂടിയ ചെടി. പോത്തോസ് വെറൈറ്റി ഉണ്ട്. ഇത് അടുത്ത പ്ലാന്റ് ഒരു കൊളോക്കേഷ്യ വെറൈറ്റിയാണ്. നല്ല കറുപ്പ് നിറത്തിലേക്ക് ഈ ചെടി വരും. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. പിന്നെ ഒരു പോത്തോസ് വെറൈറ്റിയാണ്. മാർബിൾ പോത്തോസ് ആണ്. അടുത്തതും ഒരു പോത്തോസ് വെറൈറ്റിയാണ്. ഇത്രയും ചെടികൾ